കനാൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് വെറുമൊരു പഞ്ഞിക്കെട്ടല്ല, കണ്ടാൽ പഞ്ഞിക്കെട്ടിനെ തോന്നുള്ളൂ. ഇത് ഞങ്ങളുടെ ജൂലിയാണ്. ആദ്യം ജൂലിയെ കിട്ടിയപ്പോഴുള്ള ദൃശ്യമാണ് ഇത്. അതിനുശേഷം ജൂലി ഇത് ഉറങ്ങുന്ന ദൃശ്യമാണ്. 1 മാസമായപ്പോഴാണ് ജൂലിയെ ഞങ്ങൾക്ക് കിട്ടിയത്. ആദ്യം ഞങ്ങൾ കയ്യിലിങ്ങനെ വച്ച് മടിയിൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആട്ടുമ്പോൾ തന്നെ അത് ഉറങ്ങുമായിരുന്നു. ഞാൻ കുറേ ആദ്യമേ ഉള്ള വീഡിയോകളെല്ലാം ഇതേപോലെ സേവ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാം കൂടെ ഒത്തെടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ജൂലി ഉറങ്ങുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. കണ്ടോ, ജൂലി ഉറങ്ങി. അതിനുശേഷം ജൂലിക്ക് ഫുഡ് കൊടുക്കുന്നതാകുന്നു ഇത്. ജൂലി ആദ്യം ഒന്നും കഴിക്കില്ലായിരുന്നു. എന്തിനു കൊടുത്താലും ഒന്നും വേണ്ടാത്ത പോലെ തട്ടി അങ്ങ് മാറ്റുമായിരുന്നു. പിന്നെ കരണ്ടിയിലും കൊച്ചു ഗ്ലാസ്സിലും ഒക്കെയാണ് സിറിഞ്ചിലൊക്കെയാണ് വെച്ച് എന്തെങ്കിലുമൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ജൂലി ആദ്യമേ ഞങ്ങൾ കൂട്ടിലടച്ചു. അപ്പോഴുള്ള ദൃശ്യമാണ് ഇത്. അത് ഭയങ്കര സ്റ്റണ്ടായിരുന്നു രണ്ടുപേരും കൂടെ. പിന്നെ അവർ കോംപ്രമൈസായി. ഇപ്പം പിരിയാൻ പറ്റാത്ത സ്നേഹമായിട്ട് അവർ കഴിയുകയാണ്. ഇപ്പം അവർ ഭയങ്കര കമ്പനിയാണ്. ഇപ്പം ജൂലി വളർന്ന് വലുതായി. ജൂലിക്ക് 8 മാസം പ്രായമായി. ഇപ്പം എന്തിനും പോകുന്ന നമ്മളെ കൂട്ടിൽ കരുത്തുറ്റ കൊമ്പനാന എന്ന് പറയുന്നത് ജൂലി തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായോ എങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. ബൈ.